നമസ്കാരം. സ്പീഡ് ന്യൂസ്. ചാലക്കുടി വെള്ളാഞ്ചിറയിൽ കോഴി ഫാമിന്റെ മറവിൽ വ്യാജ മദ്യ നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി. 2500 ലിറ്റർ സ്പിരിറ്റും 15,000-ലധികം കുപ്പി മദ്യവുമാണ് പോലീസ് കണ്ടെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൃശൂർ നഗരം നാളെ പാപ്പാമാർ കീഴടക്കും. ക്രിസ്മസിന് സമാപനം കുറിച്ച് നടക്കുന്ന ബോൺ നഥാലയിൽ 15,000-ലധികം ക്രിസ്മസ് പാപ്പാമാർ അണിനിരക്കും. എനമാവ് റെഗുലേറ്ററിന് സമീപത്തെ താൽക്കാലിക വളയം ബണ്ട് നിർമ്മാണം പൂർത്തിയായില്ല. ജീർണിച്ച റെഗുലേറ്ററിന്റെ ഷട്ടറുകളുടെ ചോർച്ചയിലൂടെ ഉപ്പുവെള്ളം കോൾ മേഖലയിലേക്ക് കടക്കുമോ എന്ന ആശങ്കയിൽ കർഷകർ. നാളെ ധനുമാസത്തിലെ തിരുവാതിര, വടക്കുനാഥ ക്ഷേത്രത്തിലെ തിരുവാതിര ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പുന്നിയൂർക്കുളം നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർന്ന സംഭവത്തിൽ അടിയന്തര നടപടിയെടുത്ത് കർഷകർക്ക് കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പാടശേഖര സമിതി. കഴിഞ്ഞ ദിവസം ആരംഭിച്ച പുഞ്ചകൃഷി പാടശേഖരത്തിന്റെ ബണ്ടാണ് നടിയിൽ നടക്കുന്നതിനിടെ ഒലിച്ചുപോയത്. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. 24 മണിക്കൂറിനിടെ രോഗം സ്ഥിരീകരിച്ചത് 412 പേർക്ക്. കേരളത്തിൽ 200 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നവകേരള സദസ്സിൽ പ്രശ്നപരിഹാരത്തിനായി ലഭിച്ചത് 600,000-ലധികം പരാതികൾ. പരാതി പരിഹരിക്കാൻ സ്പെഷ്യൽ ഓഫീസർമാരെ അടിയന്തരമായി നിയമിക്കാൻ ഒരുങ്ങി സർക്കാർ. കുന്നംകുളം മലായ ജംഗ്ഷനിൽ ടോറസ് ലോറിയും മിനി പിക്കപ്പ് ലോറിയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രിമാരായ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ചേന്നാസ് സതീശൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച 6:00 ഉത്സവം കൊടിയിറങ്ങി. മുസ്ലിം യൂത്ത് ലീഗ് യൂത്ത് മാർച്ചിന്റെ ഭാഗമായി വിവിധ മണ്ഡലങ്ങളിലെ പര്യടനത്തിന്റെ സമാപന സമ്മേളനം ചാവക്കാട് നടന്നു. മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുൽ സമദ് സമദാനി എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റബ്ബർ കർഷക മാർച്ചിന് മുന്നോടിയായി സംയുക്ത കർഷക സമിതി നടത്തുന്ന വാഹന പ്രചാരണ ജാഥയ്ക്ക് ചേലക്കരയിൽ തുടക്കമായി. ചേലക്കര ബസ് സ്റ്റാൻഡിൽ നടന്ന ജാഥയുടെ ഉദ്ഘാടനം മുൻ കൃഷിവകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ നിർവഹിച്ചു. വെള്ളറക്കാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ 26-ാമത് ഋഗ്വേദ ലക്ഷാർച്ചനയ്ക്ക് തുടക്കമായി. കലാസാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം മാനവ സംസ്കൃതി ജില്ലാ ചെയർമാൻ അട്ടുകിരി ടി എസ് മായാദാസ് നിർവഹിച്ചു. അവണിശ്ശേരി വികസന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആനക്കല്ലിൽ നടക്കുന്ന അവണിശ്ശേരി ഫെസ്റ്റ് തുടരുന്നു. ഗാനരചയിതാവ് എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ 3-ാം ദിനത്തിലെ കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് എസ് ജില്ലാ ജനറൽ സെക്രട്ടറി വി ടി മായാമോഹനന്റെ നിര്യാണത്തിൽ സർവകക്ഷി യോഗം അനുശോചിച്ചു. ഗുരുവായൂർ നഗരസഭ ഇ എം എസ് സ്ക്വയറിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് എസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം പി എൻ ശങ്കർ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രാപിന്നി ഹൈസ്കൂളിലെ 1986-87 എസ് എസ് എൽ സി ബാച്ച് സ്മൃതി വാട്സപ്പ് കൂട്ടായ്മയുടെ 4-ാം വാർഷിക ആഘോഷവും സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു. എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീധന വിരുദ്ധ ജാഥയുടെ സമാപന സമ്മേളനം സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത് ഉദ്ഘാടനം ചെയ്തു. കൈപ്പറമ്പ് ദേവാലയത്തിലെ സംയുക്ത തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ ആൻഡ്രോ കാഞ്ഞിരത്തിങ്കൽ കൊടിയേറ്റം നിർവഹിച്ചു. ബുധൻ വ്യാഴം ദിവസങ്ങളിലാണ് തിരുനാൾ. എറവ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പൂരാഘോഷം വർണ്ണാഭമായി. ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേക പൂജകൾക്ക് തന്ത്രി പഴങ്ങാമ്പറമ്പ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തലപ്പിള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മുണ്ടത്തിക്കോട് എൻ എസ് എസ് വെങ്കിട്ടറാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ദ്വിദിന സഹവാസ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. 3 പീടിക എ പി ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ സഹവാസ ക്യാമ്പും ക്രിസ്മസ് പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. പെരിഞ്ഞനത്ത് നടന്ന സഹവാസ ക്യാമ്പ് കൂട്ടായ്മ പ്രസിഡന്റ് വിശ്വനാഥൻ വടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മുണ്ടത്തിക്കോട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന സ്റ്റീഫൻ മഞ്ഞളിയുടെ 1-ാം ചരമ വാർഷിക ദിനം ആചരിച്ചു. വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഡി സി സി ജനറൽ സെക്രട്ടറി കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം സമീക്ഷയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം 29-30 തീയതികളിൽ കാരമുക്ക് എസ് എൻ ജെ എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാനതല ചെറുകഥ ക്യാമ്പ് സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച എൻ എസ് മാധവൻ ചെറുകഥ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. താന്നിയം പഞ്ചായത്ത് 5-ാം വാർഡിലെ ക്രിസ്മസ് ആഘോഷം കാരുണ്യയിലെ അമ്മമാർക്കൊപ്പം നടത്തി. വാർഡ് മെമ്പർ ആന്റോ തുറയൻ ക്രിസ്മസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. കാർഷിക സ്മരണകളുമായി കട്ടകമ്പൽ തിരുവാതിര വാണ്യം ആഘോഷിച്ചു. സമ്മേളനം മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പുത്തൂർ അരവിമംഗലത്ത് വീടിന് നേരെ ആക്രമണം. ചെറയത്ത് ഷാജുവിന്റെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ യുവാവ് പാചകവാതക സിലിണ്ടർ വലിച്ചെറിയുകയും പ്രാവിൻ കൂട് നശിപ്പിക്കുകയും കോഴികളെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അണ്ടത്തോട് തങ്ങൾപടി പെട്രോൾ പമ്പിന് സമീപം നിയന്ത്രണം വിട്ട ഇന്നോവ കാർ ഡിവൈഡറിൽ ഇടിച്ച് യാത്രക്കാരായ 6 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ കൊയിലാണ്ടി സ്വദേശികളെ ചവക്കട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാത കുതിരാൻ മമ്മദ് പിടിയിൽ 4 വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽ 4 കാറുകൾ ഭാഗികമായി തകർന്നു. ആർക്കും പരിക്കില്ല. ദശമംഗലം തലശ്ശേരി MS എബനത്ത് യത്തീംഖാനയിലെ 3 അന്തേവാസികൾ കൂടി മംഗല്യവതികളായി. യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ നടന്ന വിവാഹത്തിന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കാർമ്മികത്വം വഹിച്ചു. CPM നേതാവ് PA രാധാകൃഷ്ണന്റെ ചരമ വാർഷിക ദിനാചരണം CPM മണലൂർ ഏരിയ സെക്രട്ടറി CK വിജയൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇൻചാർജ് KV രാജേഷ് അധ്യക്ഷനായിരുന്നു. 10 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച ബന്ധുവായ പ്രതിക്ക് 5 വർഷം തടവും 30,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. വാടനപ്പള്ളി സ്വദേശി സന്ദീപിനെയാണ് കുന്നുകുളം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. എങ്ങള്ളൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയേഴ്സിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. വെങ്കടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കടങ്ങോട് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ലാബിന്റെ ഉദ്ഘാടനം AC മൊയ്തീൻ MLA നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. UAE മികച്ച സംഘാടകനും ഹ്രസ്വചിത്ര നിർമ്മാതാവുമായ സെബാസ്റ്റ്യൻ ഡൊമിനിക് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ദുബായിലായിരുന്നു അന്ത്യം. ദ ലാസ്റ്റ് ഡേ ഓഫ് അന്ന എന്ന ഹ്രസ്വചിത്രത്തിന് ഭരത് മുരളി അവാർഡ് ലഭിച്ചിരുന്നു. മണ്ഡലകാല സമാപനമായ നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കളഭാഭിഷേകം നടക്കും. പ്രത്യേകം തയ്യാറാക്കിയ കളഭക്കൂട്ട് 12 പൂജയ്ക്ക് ശേഷം തന്ത്രി നമ്പൂതിരിപ്പാട് ഭഗവത് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യും. യൂത്ത് കോൺഗ്രസ് കുന്നംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി നാളെ ചുമതലയേൽക്കും. ബുധനാഴ്ച വൈകിട്ട് കുന്നംകുളം രാജീവ് ഗാന്ധി മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി രമ്യ ഹരിദാസ് MP ഉദ്ഘാടനം ചെയ്യും. കാളിപ്പയ്യൂർ മാന്തോപ്പ് ജുമാ മസ്ജിദിൽ ദിക്ർ ഹൽക്ക വാർഷികവും മതപ്രഭാഷണവും 28, 29, 30 തീയതികളിൽ നടക്കും. 30 വൈകിട്ട് നടക്കുന്ന ദിക്ർ ഹൽക്കയ്ക്ക് സയ്യിദ് ജിഫ്രി കല്ലടിക്കൂട് തങ്ങൾ, മുഹിയുദ്ദീൻ അക്സനി പാപ്പനങ്ങാടി എന്നിവർ നേതൃത്വം നൽകും. പൊന്നിയൂർ പഞ്ചായത്ത് ചേതന സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ബീച്ച് ഫെസ്റ്റിവലിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. NK അക്ബർ MLA ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എറിയാട് കേരളൂർ മഹാർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെ ക്യാമ്പ് പടിഞ്ഞാറെ വെമ്പല്ലൂർ MES ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ET ടൈസൺ MLA ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മാണി സി കാപ്പൻ MLA നേതൃത്വം നൽകുന്ന കേരള ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച സംസ്ഥാന നേതാക്കൾ NCP ലയിച്ചു. 150 പ്രവർത്തകരാണ് NCP ചേർന്നത്. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.